പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അച്ഛൻ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. പണ്ട് തൊട്ടേ ആയിരുന്നു ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിനോട് തന്നെ എനിക്ക് അനുഭാവം ഉണ്ടെന്ന്. ഇപ്പം കേരളത്തിലേന്നല്ല മൊത്തം ലോകത്തിലെ ഒരു സംഭവം എടുത്തു നോക്കുകയാണെങ്കിൽ മാർക്സിസവും മതവും തീരെ ചേർന്ന് പോവാത്ത ഒരു സംഗതിയാണെന്നുള്ളത് പണ്ട് തൊട്ടേയുള്ള ചർച്ചകളാണ്. പക്ഷെ കേരളത്തിലും ഇപ്പം അല്ലെങ്കിൽ പലപ്പോഴും വിപ്ലവങ്ങൾ വരുന്നതൊക്കെയും ചർച്ചിനെതിരായിട്ടും ചർച്ച് പല സ്ഥലത്തും ഏറ്റവും കൂടുതൽ വേട്ടയാടിയിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റുകളെയും ഒക്കെ ആയിട്ട് ഇടതുപക്ഷക്കാരെയൊക്കെ ആയിരുന്നതാണ് നമ്മളുടെ ഒരു ചരിത്രം. കേരളത്തിലും പലപ്പോഴും സമാനമായിട്ടുള്ള രീതിയിൽ ഈ ഈ രണ്ട് കമ്മ്യൂണിസവും ചർച്ചും രണ്ട് ധ്രുവങ്ങളിലായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. അതിനിടയിലാണ് ഒരു സഭയുടെ ഒരു ഉന്നത അധികാരിയായിട്ടുള്ള ഒരു അച്ഛൻ വന്നിരുന്നിട്ട് പറയുന്നത് ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്, അതേസമയം ഞാൻ സഭയിലെ ആളാണ്, പുരോഹിതനാണ്, ഞാൻ ഈ സഭയുടെ ഈ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, പക്ഷേ ഞാനൊരു ഇടതുപക്ഷ അനുഭാവിയാണെന്ന് പറയുന്നത്. അപ്പോൾ അതേസമയം തന്നെ വിമർശനം വന്നിട്ടുണ്ടാവില്ല ഇരുവശങ്ങളിൽ നിന്നും, ഇടതുപക്ഷ അനുഭാവിയായിരിക്കുന്നതിന് സഭാവിശ്വാസികളുടെ ഇടയിൽ നിന്നും, ഇപ്പോൾ സഭാവിശ്വാസി ആയിരിക്കുന്നതിന് ഇടതുപക്ഷ അനുഭാവികളുടെ ഇടയിൽ നിന്നും ഒരേ സമയം വിമർശനം ഉയർന്നിട്ടുണ്ട്. സോ എങ്ങനെയാണ് ഈ ഒരു സംഭവത്തെ കാണുന്നത്, ഈ മതവും മാർക്സിസം ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെ പറ്റിയിട്ടും എങ്ങനെയാണ് ആ ഒരു ഇടതുപക്ഷ അനുഭാവിയായിട്ട് തന്നെ തുടരുന്നത്? ഞാൻ ഗുരുതുല്യം ബഹുമാനിക്കുന്ന, എന്നെ ഒത്തിരി സ്വാധീനിച്ച് ധാരാളം ചിന്തകരിലൊരാളാണ് തിരുവല്ലായത്തിൻ്റെ ഉണ്ടായിരുന്ന ഡോക്ടർ എം എം തോമസ്, നാഗാലാൻഡ് ഗവർണറൊക്കെ ആയിട്ടിരുന്ന വലിയൊരു ചിന്തകനും ദൈവശാസ്ത്രജ്ഞനുമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ആളായിരുന്നതുകൊണ്ട് മാർത്തോമസ് സഭയിൽ അദ്ദേഹത്തിന് പട്ടം കൊടുത്തില്ല. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മെമ്പർഷിപ്പ് കൊടുത്തില്ല എന്ന് പറഞ്ഞൊരവസ്ഥ ഞാനും അനുഭവിക്കുന്നുണ്ട്. ഈ ട്രോളുകൾ എല്ലാ വശത്തുനിന്നും വരും. എനിക്ക് ഒത്തിരി പേരുകൾ തന്നെ അങ്ങനെ പലരും ഇട്ടിട്ടുണ്ട്, ചെഗുവര. അതൊക്കെ ഞാൻ വളരെ അഭിമാനത്തോടുകൂടി കാണുന്നതാണ്, കാരണം അതൊക്കെ നല്ല പേരുകളാണ്. ഇവരിടതുപക്ഷ ആഭിമുഖ്യം എന്ന് പറയുന്നത് വളരെ ചെറുപ്പകാലത്തു മുതലേ എൻ്റെ മനസ്സിൽ കുടിയേറിയ ഒന്നാണ്. പക്ഷെ അതിന് കാലാകാലങ്ങളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുമല്ലോ, നമ്മളെ തന്നെ എന്താണ് ഇടതുപക്ഷം എന്നുള്ളതിനെക്കുറിച്ച് ഓരോ കാലത്തും നമ്മൾ ഒരു അപ്ഡേഷൻ നടത്തേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ ഇടതുപക്ഷ എന്നുള്ളതാണോ എൻ്റെ ഇടതുപക്ഷം എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ പൊതുവെ ഒരു ഇടതുപക്ഷ മൈൻഡ് സെറ്റുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാനതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഈ മാർക്സിൻ്റെ മതവിമർശനം നമ്മളതിൽ ആഴത്തിലേക്ക് ചെന്നാൽ അതിനൊത്തിരി അർത്ഥതലങ്ങളുണ്ട്. മാർക്സ് പെർസെ മതത്തെ തള്ളിക്കളയുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഏതർത്ഥത്തിലാണ് മാർക്സ് മതവിമർശനം നടത്തുന്നതെന്നുള്ള അത് ഒത്തിരി ചർച്ചകൾ നടന്നിട്ടുള്ളൊരു വിഷയമാണ്. മാർക്സ് മാർക്സിസം വിഭാവനം ചെയ്യുന്നത് തന്നെ ബൈബിളിൻ്റെ ഒരു ഒരു ഇൻസ്പിറേഷനിലാണ്. ഈ സോഷ്യലിസം എന്നുള്ള ആശയം തന്നെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് വേദപുസ്തകത്തിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു മത ചിന്താഗതിക്ക് അദ്ദേഹം എതിരായിരുന്നു എന്നല്ല സൂചിപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്തെ മതം, ഞാൻ മുമ്പേ സൂചിപ്പിച്ച ഒരു സാമ്രാജ്യത്വ മുഖമുണ്ടായിരുന്നു, പാവപ്പെട്ടവരും ധനികരുമുള്ള ഒരു സമൂഹത്തിൽ ധനികരോടൊപ്പം നിൽക്കുന്ന, അല്ലെ പാവപ്പെട്ടവരെ കൂടുതൽ പാവപ്പെട്ടവരാക്കുന്ന സംവിധാനങ്ങളോട് സമരസപ്പെട്ടു പോകുന്ന ഒരു മത സംവിധാനത്തെ കണ്ട് ആ ഒരു മതത്തെയാണ്, മതചിന്തയാണ് അദ്ദേഹം വേണ്ടാന്ന് വയ്ക്കുന്നത്, തിരസ്കരിക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്, വെല്ലുവിളിക്കുന്നത്. ഞാനെപ്പോഴും പറയും, ഈ 1970കളിൽ ലാറ്റിൻ അമേരിക്കയിലുണ്ടായ വിമോചന ദൈവശാസ്ത്രത്തിൻ്റെ ചില സൂചനകൾ മാർക്സിൻ്റെ കാലത്തുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ മതവിമർശനത്തിന് രൂപമാറ്റം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അന്ന് ആ പറയുന്ന ഒരു വിമോചനാത്മകമായ ഒരു മതം മാർക്സിൻ്റെ ജീവിതത്തിൻ്റെ അനുഭവത്തിലും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മർദ്ദിത സ്വഭാവമുള്ള, മർദ്ദകരോടൊപ്പം നിൽക്കുന്ന, ധനികരോടൊപ്പം നിൽക്കുന്ന, ചൂഷണത്തിനൊപ്പം നിൽക്കുന്ന, അതിനെ സാധൂകരിക്കുന്ന ഒരു മത പ്രത്യയശാസ്ത്രത്തെ അദ്ദേഹം തള്ളിപ്പറയുന്നു. അത് നമ്മളിപ്പോഴും ചെയ്യേണ്ടത്, ഞാനതാണ് ചെയ്യുന്നത്. എന്നാൽ മതത്തിന് മറ്റൊരു മുഖമുണ്ട്, അത് വിമോചനാത്മകമാണ്, അത് പാവപ്പെട്ടവരോടൊപ്പം നിൽക്കുന്നതാണ്, അവരുടെ വിമോചനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു സംഹിതയാണ്, ആശയമാണ്. ആ അർത്ഥത്തിൽ മാർക്സിസവും മതവും തമ്മിൽ ഒത്തിരി സാധർമ്മ്യങ്ങളുമുണ്ട്.
എന്നാൽ ഒരു മതവിശ്വാസിക്ക് ദൈവവിശ്വാസിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഒത്തിരി കാര്യങ്ങളും ചിന്തകളും മാർക്സിസത്തിലുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തി. അതുകൊണ്ട് തന്നെയാണ് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ആകാത്തത്. എനിക്കൊരു വിശ്വാസി എന്ന നിലയിൽ 100% ഒരു കമ്മ്യൂണിസ്റ്റ് ആകാൻ ഒക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറയാം, ഐ എം നോട്ട് എ കമ്മ്യൂണിസ്റ്റ് ബട്ട് ഐ എം എ സോഷ്യലിസ്റ്റ്. ഇത് രണ്ടും വ്യത്യാസമാണ്. വേദപുസ്തകത്തിൽ സോഷ്യലിസമുണ്ട്, എൻ്റെ വിശ്വാസവും അത് തന്നെയാണ്. കമ്മ്യൂണിസം അതിൻ്റെ ഒരു വേറൊരു സ്റ്റെപ്പാണ്. അതിലേക്ക് എത്താനായിട്ട് വിശ്വാസത്തിൻ്റെ ചില തടസ്സങ്ങൾ എൻ്റെ മുമ്പിലുണ്ട്. അതുകൊണ്ട് അത് തമ്മിലൊരു ഒരു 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 ഡിസ്റ്റിങ്ഷൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇടതുപക്ഷം എന്നുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വിശ്വാസി എന്ന നിലയിലും ദൈവവിശ്വാസി എന്ന നിലയിലും എനിക്ക് പൊരുത്തപ്പെടാൻ കഴിയുന്ന പാവപ്പെട്ടവരുടെ പക്ഷം പിടിക്കുന്ന ഒരാശയ സംഹിതയാണ്. അതൊരു ദൈവശാസ്ത്രം കൂടെയാണ്. ഞാൻ ഫോളോ ചെയ്യുന്ന ബൈബിള് ആദ്യം മുതൽ അവസാനം വരെയും കാണിച്ചു തരുന്നൊരു കാഴ്ചപ്പാട്, ദൈവം എപ്പോഴും പാവപ്പെട്ടവരോടൊപ്പമാണ്, ദൈവം ധനികർക്കൊപ്പമല്ല. അപ്പോൾ ശരിയും തെറ്റിനും ഇടയിൽ ശരിയുടെ പക്ഷം പിടിക്കുന്ന, പാവപ്പെട്ടവർക്കും ധനികർക്കും ഇടയിൽ പാവപ്പെട്ടവരുടെ പക്ഷം പിടിക്കുന്ന, ചൂഷണത്തിനും നീതിക്കുമിടയിൽ നീതിയുടെ പക്ഷം പിടിക്കുന്ന ഒരു ദൈവമാണ് ബൈബിള് വരച്ചു കാട്ടുന്നത്. അതാണ് ഇടതുപക്ഷം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്പം കൂടി വിശാലമായിട്ട് ചിന്തിച്ചാൽ ഒരു ഇടതുപക്ഷ സംഹിതയിൽ വരുന്നത് ഈ പറയുന്ന സാമൂഹ്യ നീതി, സാമ്പത്തിക നീതി, മതനിരപേക്ഷത, സമത്വം, തുല്യത, ഇങ്ങനെയുള്ള ആശയങ്ങളുടെ ഒരു ഒരു കോമ്പിനേഷനായിട്ട് നമുക്ക് ഒരു ഇടതുപക്ഷത്തെ വ്യാഖ്യാനിക്കാമെങ്കിൽ ആ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. എന്നാൽ കേരളത്തിലെ പശ്ചാത്തലത്തിലോ ഇന്ത്യയിലെ പശ്ചാത്തലത്തിലോ നമുക്ക് പരിചയമുള്ള ഇടതുപക്ഷമാണോ ഞാനെന്ന് ചോദിച്ചാൽ അതിനപ്പുറത്താണെന്ന് എനിക്ക് പറയേണ്ടി വരും. 100% പൂർണ്ണമായിട്ടും സി പി എമ്മോ CPIയോ ആയിട്ടോ എനിക്ക് കൂടിച്ചേർന്ന് നിൽക്കാനായിട്ട് പറ്റത്തില്ല. ഞാനത് പല പ്രാവശ്യം എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ട് ഇതുവരെ മാറിയിട്ടില്ല. സിവിക് ചന്ദ്രനെ പോലെയുള്ള ചിന്തകർ പറയുന്ന പോലെ ഒരു പാർട്ടി ചൈനയിലേക്ക് നോക്കി, വേറൊരു പാർട്ടി റഷ്യയിലേക്ക് നോക്കി, ഇന്ത്യയിലേക്ക് നോക്കിയിട്ടില്ല ഇതുവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലേക്ക് നോക്കി തുടങ്ങണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചൈനയിലെയോ റഷ്യയിലെയോ സാമൂഹ്യ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളല്ല ഇന്ത്യയെ ഡിഫൈൻ ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത എല്ലാ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു റിയാലിറ്റിയാണ്, ഇന്ത്യയെ ഇന്ത്യയാക്കുന്ന ഇവിടുത്തെ ജാതിയാണ്. ഇന്ത്യയെ മറ്റു രാജ്യങ്ങളിൽ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ ജാതി വ്യവസ്ഥയാണ്. അതിനെ ഇതുവരെ കമ്മ്യൂണിസം ഇന്ത്യയിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല, അഡ്രസ്സ് ചെയ്യേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലും ഇപ്പോൾ കേരളത്തിൽ മാത്രമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുരുങ്ങിപ്പോയത്. കാരണം ഭാഗ്യവശാൽ കേരളത്തിൽ ജാതിയുടെ പ്രശ്നങ്ങൾ ഉത്തരേന്ത്യയിലൊക്കെ ഉള്ളതുപോലെ തീക്ഷ്ണമായിട്ട് ഇപ്പോഴില്ല. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ പ്രസ്ഥാനമായത് തന്നെ ജാതിക്കെതിരെയുള്ളൊരു വലിയ പോരാട്ടമായിട്ട് പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ആ ഒരു സമരം ഏറ്റെടുത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ദളിതരിലൊരു ഭൂരിഭാഗം ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബേസായിട്ട് മാറിയത്. പക്ഷേ ഇന്ന് അവർ തന്നെ മാറി ചിന്തിച്ചു തുടങ്ങി. പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇനീഷ്യേറ്റീവ്സും ഒക്കെ ദളിതർ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം ഈ മാറുന്ന സാഹചര്യത്തിലും പ്രത്യേകിച്ച് ഹിന്ദുത്വ മതതീവ്രവാദം, ഭൂരിപക്ഷ വർഗീയത, ഫാഷിസമൊക്കെ ശക്തമാകുന്ന ഒരു കാലം, അതെല്ലാം വാസ്തവത്തിൽ ജാതിയുടെ അടിത്തറയിലുള്ളതാണ്. ഒരു ഹിന്ദുത്വം എന്ന് പറയുന്നത് ഇവിടുത്തെ ജാതി വ്യവസ്ഥയുടെ ഒരു തിരിച്ചുവരവ് തന്നെയാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ദളിതരുടെയും ജാതിയുടെയും പ്രശ്നങ്ങളെ വളരെ ഗൗരവമായിട്ട് കണ്ടുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ വായിക്കാനായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതുവരെ ഗൗരവമായിട്ടൊരു ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല. ഇന്ത്യയിലെ യഥാർത്ഥ ഇടതുപക്ഷം നമുക്കറിയാം മാർക്സിസം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട അവരുടെ ഒരു സോഷ്യൽ അനാലിസിസ് ചെയ്യുന്ന ക്ലാസ് പെർസ്പെക്റ്റീവിലാണ്. സാമ്പത്തിക അന്തരമാണ് പ്രധാനപ്പെട്ടൊരു വിഷയം. എന്നാൽ അവിടെയാണ് ഇന്ത്യയിൽ അംബേദ്കർ പ്രസക്തമാണ്. അംബേദ്കറും മാർക്സും തമ്മിലുള്ളൊരു വലിയ
ആശയ സംവാദം അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ വായിച്ച് നമുക്കറിയാം. അംബേദ്കർ പറയും ഇന്ത്യയിലെ ക്ലാസ് എന്ന് പറയുന്നത് കാസ്റ്റാണ്. കാസ്റ്റ് ഇസ് ക്ലാസ് ഇൻ ഇന്ത്യ. ഇവിടെ ജാതിയാണ് വർഗം. ഇവിടുത്തെ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ കീഴ്ജാതിക്കാരാണ്, ദളിതരും ശൂദ്രരും ഒക്കെ ആയിട്ടുള്ളവരാണ്. അവരുടെ കണ്ണാടിയിൽ കൂടെ വേണം ഇന്ത്യയെ ഇവിടുത്തെ സോഷ്യൽ റിയാലിറ്റിയെ വായിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ സാധാരണ പറയാറുണ്ട്, ഗാന്ധിജിയുടെ കണ്ണാടി പോരാ, മാർക്സിൻ്റെ കണ്ണാടിയും പോരാ, അംബേദ്കറിൻ്റെ കണ്ണാടി വെച്ചാലേ ഇന്ത്യ എന്താണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പിറകിൽ വേണം മാർക്സിൻ്റെയും ഗാന്ധിയുടെയൊക്കെ കണ്ണാടി വരാനായിട്ട്. ആദ്യത്തെ കണ്ണാടി അംബേദ്കറിൻ്റെ കണ്ണാടി തന്നെ ആയാലേ ഇന്ത്യയെ വായിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇന്നും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ അടുത്ത കാലത്ത് ഞാൻ ഇന്നലെ എന്നെ ഒരു പരിപാടിക്ക് വിളിച്ച DYFI അവരിപ്പോൾ ഗാന്ധിജിയാണ്. ഒരു കാലത്ത് ഗാന്ധിജിയെ തള്ളിപ്പറഞ്ഞവരാണ്, പക്ഷേ ഇപ്പോൾ ഗാന്ധിജിയെ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരു നല്ലൊരു മാറ്റമാണ്. ഗാന്ധിജിയെ തള്ളിപ്പറയേണ്ട കാര്യമൊന്നുമില്ല. ഗാന്ധിജിയിൽ നല്ല വശങ്ങളുണ്ട്, ചീത്തവശങ്ങളുമുണ്ട്. അത് നല്ല വശങ്ങൾ ആഘോഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഫാഷിസം ശക്തമാകുന്ന ഒരു കാലത്ത് അത് ആവശ്യവുമാണ്. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ SFIയോ DYFIയോ ഒന്നും അംബേദ്കറിനെ ഇതുവരെ പരിചയപ്പെട്ടിട്ടുമില്ല. അങ്ങനെ ഒരാളിവിടെ ജീവിച്ചിരിപ്പുണ്ടെന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. അവിടെയാണോ, അവർ ഇന്ത്യയിലാണോ ഇപ്പോഴും ജീവിക്കുന്നത് എന്നൊരു സംശയം ബാക്കി വരുന്നു. ഒരുപക്ഷെ അംബേദ്കറിനെ ഗൗരവമായിട്ടെടുത്തെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന് യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് തുടരാനും വളരാനും സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കേരളത്തിലൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒതുക്കപ്പെടും. കേരളത്തിൽ ബേസിക്കലി ഒരു മിഡിൽ ക്ലാസ്, അപ്പർ മിഡിൽ ക്ലാസിൻ്റെ ഒരു ലെവൽ വരെയുള്ളൊരു ആളുകളുടെ പ്രസ്ഥാനമായിട്ട് CPM CPI ഒക്കെ മാറിക്കഴിഞ്ഞു. അതങ്ങനെ പോകാനാണ് സാധ്യത. വടക്കേ ഇന്ത്യയിലൊക്കെ നമുക്കറിയാം, ഏറ്റവും തമിഴ്നാട്ടിൽ പോലും ഈ ഡ്രാവിഡ പൊളിറ്റിക്സ് ഒക്കെ കാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഇന്ത്യയുടെ ഒരു റിയാലിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ജാതി രാഷ്ട്രീയം എന്നുള്ള, കേവല ജാതി രാഷ്ട്രീയം എന്നുള്ളതല്ല, ജാതിയെ അഡ്രസ്സ് ചെയ്യാതെ ജാതി വ്യവസ്ഥയെ ഗൗരവമായിട്ടെടുക്കാതെ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് മുന്നോട്ടൊരു തരിമ്പും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയില്ല. നിർഭാഗ്യവശാൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ ഇന്നും അത് മനസ്സിലാക്കിയിട്ടില്ല. അവരിപ്പോഴും പഴയ മാർക്സിയൻ ഫ്രെയിംവർക്കിൽ ഒതുങ്ങി നിൽക്കുകയാണ്. ആ അർത്ഥത്തിൽ ഞാൻ ഇടതുപക്ഷമല്ല. ആ അർത്ഥത്തിൽ കൂടുതൽ ഞാനൊരു അംബേദ്കറൈറ്റാണ്. ഐ എം മോർ ഓഫ് ആൻ അംബേദ്കറൈറ്റ് ദാൻ എ മാർക്സിസ്റ്റ്. ഈ കേരളത്തിൽ ഇനി ഇപ്പം തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ഇതേ ഇടതുപക്ഷത്തിന് ഒരു ഭരണ തുടർച്ച ഉണ്ടാകും എന്ന് കരുതുന്നുണ്ടോ? എനിക്ക് ഒരു പ്രവചനം നടത്താനുള്ള ശേഷിയൊന്നുമില്ല. രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്നാൽ രാഷ്ട്രീയം പറയുന്ന, രാഷ്ട്രീയം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കേരളത്തിലൊരു ഇടതുപക്ഷ ഭരണം വീണ്ടും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഭരണ തുടർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഇടതുപക്ഷ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ എല്ലാ നയങ്ങളുമായിട്ട് എനിക്ക് യോജിപ്പുണ്ടായിട്ടല്ല. നിലവിലത്തെ സാഹചര്യത്തിൽ നിർഭാഗ്യവശാൽ ഇപ്പോൾ ഒരു മൂന്ന് മുന്നണികൾ ആണിപ്പോൾ കേരളത്തിലുള്ളത്. അതിൽ അതല്ലാതെ അതിന് പുറത്തൊരു മുന്നണിയോ രാഷ്ട്രീയ ശക്തിയോ കേരളത്തിലില്ല. ഞാൻ മുമ്പേ കണ്ട, സ്വപ്നം കണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ സജീവമല്ല. അതുണ്ടാകുന്നത് വരെ ഒരു അംബേദ്കറൈറ്റ് പ്രസ്ഥാനത്തിന് മുൻതൂക്കമുള്ള ഒരു ഇടതുപക്ഷം, അല്ല അതിന് എന്ത് പേര് വിളിച്ചാലും, അങ്ങനെ ഒരു രാഷ്ട്രീയ മുന്നേറ്റം ഉണ്ടാകുന്നത് വരെ കേരളത്തിൽ എനിക്ക് മാനസികമായിട്ട് അടുപ്പത്തിൽ നിൽക്കാൻ അല്പമെങ്കിലും സാധിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷമാണ്. ആ അർത്ഥത്തിൽ ആ ഒരു ഇടതുപക്ഷത്തിൻ്റെ തുടർച്ചയാണ് ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് എൻ്റെ ഒരു പക്ഷം. പിന്നെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം, എല്ലാ 5 വർഷവും മാറുന്ന ഒരു സാഹചര്യമുണ്ട്. അതങ്ങനെ തന്നെ ഇപ്രാവശ്യം സംഭവിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. BJP അല്പം കൂടെ കരുത്ത് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവരുടെ വോട്ട് ഷെയർ കൂടിയാൽ അത് ആരെ ബാധിക്കും എന്നുള്ളതൊക്കെ ഇനി കണ്ടറിയേണ്ട കാര്യമാണ്. ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. അഴിമതിയുടെ കഥകൾ, രണ്ടു പക്ഷത്തുമൊക്കെ
കഥകളായിട്ടും അല്ലാതെയൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ മനസ്സ് വിശ്വാസികളെയും സാധാരണക്കാരായ വോട്ടർമാരെയൊക്കെ സ്വാധീനിക്കുമെന്നൊക്കെയുള്ളത് കണ്ടറിയണം. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ എൻ്റെ ആഗ്രഹവും എൻ്റെ പ്രതീക്ഷയും ഒരു ഭരണത്തുടർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ്. വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത്. ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ, കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല, ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.